ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പൂർണമദഃ പൂർണമിദം പൂർണാത് പൂർണമുദച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തിഹി. ഓം നാലാമത്തെ ശ്ലോകം. അനേജദേഹം മനസോ ജവീയ നൈനദേവാ ആ ആത്മുഹൻ പൂർവമർഷത് തദ്ധാവതോന്യാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാ ആദരിശ്വാ ആദദാതി. സദസത് വിഭാഗം. നമ്മൾ വീണ്ടും നമ്മുടെ പഴയ കുടം കയ്യിലെടുക്കുകയാണ്. അപ്പൊ കുടമാണ് ബ്രഹ്മം, അങ്ങനെയൊന്നും ധരിച്ചേക്കരുത്. എപ്പോഴും കുടം കുടം ഘടം പടം ഘടം പടം, അത് വേദാന്തത്തിൽ പറയുന്നതാണ് ഘടപടാദികൾ. പടത്തിലൂടെ നമ്മൾ സത്യത്തെ കാണാം, ഘടത്തിലൂടെ സത്യത്തെ കാണാം. അന്വയ വിദ്രേകാഭ്യാം യസ്യാ സർവത്ര സർവദാ എന്ന് വാഗവത്തിൽ പറയുന്നുണ്ട്. അഹമേവാസമേവാഗ്രേ നാന്യദ്യ സത്പരം പശ്ചാത്തകം വിധേയതച്ച യോവശിഷ്യേത സൂസ്മ്യഹം. ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനേ എപ്പോഴുമുള്ളൂ, ഞാനേ ഉണ്ടാകൂ, ഞാനേ അവശേഷിക്കൂ. അതുതന്നെയാണ് പൂർണമത പൂർണമിതം ആ മന്ത്രവും. അന്വയ വ്യതിരേക പ്രകാരം ആ രീതിയിൽ പോകുമ്പോഴും ഇതേ സദസദ്ബുദ്ധി നമുക്ക് കൈവരും. അതുണ്ടെങ്കിൽ ഇതുണ്ട്, അഥവാ ഇതുണ്ടെങ്കിൽ അതവിടെയുണ്ട്, അതില്ലെങ്കിൽ ഇതില്ല. അങ്ങനെയും നമുക്ക് വയ്ക്കാം. കുടത്തിന്റെ കാര്യമോ അല്ലെങ്കിൽ പടത്തിന്റെ കാര്യമോ എടുക്കാം. കുടത്തിന്റെ കാര്യം എടുക്കുക. കുടം എന്നൊരു സാധനമോ അവിടെയുണ്ട്. ഇതേ കുടം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അവിടെ മണ്ണവിടെയുണ്ട്. കുടമുണ്ടെങ്കിൽ അവിടെ മണ്ണുണ്ട്, മണ്ണില്ലെങ്കിൽ കുടമില്ല. ഇനി കുടമില്ലെങ്കിലും മണ്ണുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശ്വരനെ തേടിയാണ് നമ്മുടെ യാത്ര. ഈശ്വരൻ എന്ന് പറയുമ്പോൾ ആരാണ്? സർവ്വലോകത്തിനും പ്രപഞ്ചത്തിനും സർവ്വ അണ്ട അണ്ടകടാഹങ്ങൾക്കും അധിപനാണ്. അതിനൊരു അധിപനില്ല, അതിനൊരു പരമകാരണമില്ല. കാര്യത്തിന് കാരണമുണ്ടാകും, ആ കാരണത്തിന് വേറൊരു കാര്യമുണ്ടാകും, ആ കാരണത്തിന് വേറൊരു കാര്യമുണ്ടാകും. എവിടെയാണ് പരമകാരണം? ഇനിയും ഒരു കാരണമില്ലാത്ത വിധത്തിലുള്ള പരമകാരണം, ആ സ്ഥാനം എവിടെയാണോ അതാണ് ഈശ്വരന്റെ സ്ഥാനം. ആ സ്ഥാനം തേടിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഘടത്തിന്റെ കാര്യം പറഞ്ഞു, ഇനി പടത്തിന്റെ കാര്യം പറയും. രണ്ടും ഒന്ന് തന്നെ. ഒരു ഉദാഹരണം നമുക്കിനി പഠിക്കുന്ന ആൾക്കാർക്ക് അപ്പുറത്ത് പോയി പറയാൻ വേണ്ടി ഒരു വ്യത്യാസം വരുത്തുന്നത് മാത്രം. പടം എന്ന് പറഞ്ഞാൽ വസ്ത്രം, ദേ ഈ കാണുന്ന വസ്ത്രം, ദേ ഷർട്ട്, ദേ ഈ വസ്ത്രം. ഷർട്ടുണ്ടെങ്കിൽ ഉറപ്പല്ലേ തുണിയുണ്ട്? തുണിയില്ലെങ്കിൽ ഷർട്ടുണ്ടോ? ഇല്ല. ഇനി തുണിയില്ലെങ്കിലും ഷർട്ടിന്, ഷർട്ടില്ലെങ്കിലും തുണിക്ക് അവിടെ നിലനിൽപ്പുണ്ട്. ആയതുകൊണ്ട് തന്നെ ഷർട്ടാണോ വലുത്, തുണിയാണോ വലുത്? ഷർട്ടിനെ നിയന്ത്രിക്കുന്ന ആരാ? ഷർട്ടിന്റെ നിയന്താവ് ആരാണ്? ഷർട്ടിനെ സൃഷ്ടിക്കുന്നത് ആരാണ്? തുണിയാണ്. ആ തുണി പിന്മാറിക്കഴിഞ്ഞാൽ, ഷർട്ടിൽ നിന്ന് തുണി മാറ്റിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഷർട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഷർട്ടിന്റെ ഈശ്വരൻ ഷർട്ടിനെ രക്ഷിച്ച് നിലനിർത്തുന്നത് തുണിയാണ്. ആ ഷർട്ടിനെ, വസ്ത്രത്തെ നശിപ്പിക്കുന്നത്, സംഹരിക്കുന്നത്, അതിൽ നിന്ന് തുണി ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഷർട്ടിന്റെ സംഹാരം അവിടെ നടന്നു. പിന്നെ ഷർട്ട് അവിടെയില്ല, വസ്ത്രം അവിടെയില്ല. ആയതുകൊണ്ട് തന്നെ വസ്ത്രത്തിന്റെ തൊട്ടടുത്ത് ഈശ്വരനാണ് എന്ത്? തുണി. തുണിയാണോ പരമേശ്വരൻ? അല്ല. കാരണം തുണി ഒരു കാര്യമാണ്, അതിനൊരു കാരണമുണ്ട്. കാരണം എന്താണ്? നൂലാണ്. വസ്ത്രത്തിന്റെ കാരണം തുണിയാണ്. വസ്ത്രം ഒരു കാര്യമാണ്, വസ്ത്രത്തിന്റെ കാരണം തുണിയാണ്. തുണിക്കൊരു കാരണമുണ്ട്, തുണിയപ്പോ കാര്യമായി. വസ്ത്രത്തിന് നൂലാണ് തുണിയുടെ കാരണം. തുണി അപ്പോൾ എന്തായി? കാര്യമായി. നൂലാണ് അവിടെ തുണിയുടെ കാരണം. തുണി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉറപ്പിച്ചോളൂ, അവിടെ നൂലുണ്ട്. നൂലില്ലെങ്കിൽ തുണിയില്ല. ഇനി തുണിയില്ലെങ്കിൽ നൂല് നൂലായിട്ട് അവിടെ നിലനിൽക്കുമല്ലോ. ആയതുകൊണ്ട് തന്നെ തുണിയുടെ ഈശ്വരനാണ് ആര്? തുണിയെ രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. തുണിയെ ഉണ്ടാക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നത് നൂലാണ്. നൂലില്ലെങ്കിൽ അവിടെ പിന്നെ തുണിയില്ല.
തുണിയുണ്ടെങ്കിൽ അതിന് കാരണം നൂലാണ്. ആയതുകൊണ്ട് തന്നെ നൂലാണ് തുണിയുടെ ഈശ്വരൻ. രക്ഷിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഈശ്വരഭാവം തുണിയെ സംബന്ധിച്ചിടത്തോളം നൂലിനാണുള്ളത്. എന്നിട്ട് നൂലാണ് ഈശ്വരൻ. അപ്പോൾ ഇവിടെ വസ്ത്രത്തിന്റെ ഈശ്വരന്റെ ഈശ്വരൻ ആരാണ്? നൂലാണ്. വസ്ത്രത്തിന്റെ ഈശ്വരൻ തുണിയാണ്, തുണിയുടെ ഈശ്വരൻ നൂലാണ്. അതുകൊണ്ട് വസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം വസ്ത്രത്തിന്റെ ഈശ്വരന്റെ ഈശ്വരനാണ്, പരമേശ്വരനാണ് നൂല്. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. നൂല് കാര്യമാണ്, കാരണത്തിന്റെ മുമ്പിൽ എന്താണ് കാരണം? പഞ്ഞിയാണ് കാരണം. പഞ്ഞിയില്ലെങ്കിൽ ഇവിടെ നൂലുണ്ടോ? നൂലില്ല. നൂലില്ലാന്ന് വെച്ചാൽ പഞ്ഞി മരത്തിന്റെ പഞ്ഞി മരത്തിന്റെ മുകളിൽ പഞ്ഞി ഇല്ലാതാകുമോ? അതുമില്ല. ഇനി ഇവിടെ പഞ്ഞിയില്ലെങ്കിൽ നൂലില്ലെന്ന് പറഞ്ഞു. നൂലില്ലെങ്കിലും പഞ്ഞിയുണ്ടാകും, പക്ഷെ നൂലുണ്ടെങ്കിൽ പഞ്ഞിയുണ്ടെന്ന് ഉറപ്പാണ്. ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ നൂലിനെ ഈശിക്കുന്നത്, നൂലിനെ രക്ഷിക്കുന്നത്, നൂല് എന്ന് പറയുന്ന കാര്യത്തെ സൃഷ്ടിക്കുന്നതിനുള്ള കാരണം പഞ്ഞിയാണ്. ഇങ്ങനെ പോകുമ്പോൾ പഞ്ഞി എന്താണ് പിന്നെ? പഞ്ഞി അതിന്റെ തന്മാത്രകളാണ്, പഞ്ഞി അതിന്റെ അണുക്കളാണ്, പഞ്ഞി അതിന്റെ സബാറ്റമിക് പാർട്ടിക്കിൾസ് ആണ്, അതിന്റെ പരമാണുക്കളാണ്. ആ പരമാണുക്കളിലുള്ള സത്വരജസ്തമോ ഗുണങ്ങള് അതിന്റെ അടിസ്ഥാനം ബ്രഹ്മമാണ്, ഒരു ശക്തിവിശേഷമാണ്, ഒരു ചൈതന്യ സ്വരൂപമാണ്, ഒരു ഒരു കോഗ്നിറ്റീവ് പവറാണ്, ഒരു ബോധമണ്ഡലമാണ്. ഈ ബോധമണ്ഡലമാണ് നമ്മൾ പഞ്ഞിയെടുത്താലും നമ്മളുടെ ശരീരത്തിൽ നിന്ന് ഒരു ശ്മശ്രു വലിച്ചെടുത്താലും ആത്യന്തികമായിട്ടുള്ള വിശകലനം നടത്തുമ്പോൾ നിരീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്? എല്ലാം ശക്തിവിശേഷമാണ്, എല്ലാം ബോധസ്വരൂപമാണ്, എല്ലാം ആറ്റംസ് ആണ്, എല്ലാം സബാറ്റമിക് പാർട്ടിക്കിൾസ് ആണ്, എല്ലാം ബോധമണ്ഡലമാണ്. ഈ ലോകത്തിലുള്ള സർവവസ്തുക്കളും ബോധമാണ്, ഈ ലോകത്തിലുള്ള സർവവസ്തുക്കളും അതുകൊണ്ട് തന്നെ പരമേശ്വരനാണ്. അതിന്റെ പേരാണ് ബ്രഹ്മം. വലുത്, ബൃഹദാതു എന്ന് പറഞ്ഞാൽ വലുത് എന്നാണ് അർത്ഥം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ വലുത്, വലുതിലും വലുത്, അതിനേക്കാൾ വലുത് മറ്റൊന്നില്ല എന്ന് സാരം. ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ വീണ്ടും നമ്മുടെ സദസദ്വിവേകത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ എന്താ എഴുതിയത്? ഇപ്പുറത്തെ ഉണ്ട്, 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 ഉണ്ട് എന്ന് എഴുതി. ഇപ്പുറത്തെ എന്താ എഴുതിയത്? കുടം ഉണ്ട്, ഉടഞ്ഞ കുടം ഉണ്ട്, ചീളുകളായ കുടം ഉണ്ട്, ധൂളിയായ കുടമുണ്ട്, കുഴമണ്ണായിട്ടുള്ള കുടമുണ്ട്, അതിന്റെ തന്മാത്രകളായിട്ടുള്ള കുടമുണ്ട്. ഇങ്ങനെ താഴത്തെ എഴുതി വരികയാണ്, തന്മാത്രകളായിട്ടുള്ള കുടമുണ്ട്. ഈ തന്മാത്രകള് അണുക്കളാണ്, അങ്ങനെ അണുക്കളായിട്ടുള്ള കുടമുണ്ട്. കുടം അപ്പോ കുടം വേറെ രൂപങ്ങളിലായിട്ട് മാറിപ്പോവുകയാണ്. രൂപനാമ ഭേദങ്ങളില് കുടബുദ്ധിയില് ഘടത്തിന്റെ ബുദ്ധിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വ്യഭിചരിക്കുന്നുണ്ട്. ഉണ്ട് എന്നുള്ള ബുദ്ധിയിൽ യാതൊരു വ്യഭിചാരവും സംഭവിക്കുന്നില്ല, അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് നോക്കുക, അണുവായിട്ടുള്ള കുടമുണ്ട്, പരമാണുവായിട്ടുള്ള കുടമുണ്ട്, അതുള്ള സത്വരജ തമോ ഗുണങ്ങളായിട്ടുള്ള കുടമുണ്ട്. അത് കഴിഞ്ഞാലോ ഹിരണ്യഗർഭ തത്വമെന്നൊന്നിട്ട് അവിടെ പറയുന്നില്ല. അത് കഴിഞ്ഞാൽ അതിനും പരമകാരണമായിട്ടുള്ളതും എല്ലായത്തിനും എപ്പോഴും സർവത്ര നിറഞ്ഞിരിക്കുന്നതുമായ ശക്തിവിശേഷം ബോധം, അത് ഉണ്ട് എന്ന് പറയാം. അതിന്റെ രൂപമെന്താ പറയാൻ പറ്റില്ല, നിറമെന്താ പറയാൻ പറ്റില്ല, ഗുണമെന്താ പറയാൻ പറ്റില്ല, വലിപ്പമെന്താ പറയാൻ പറ്റില്ല. ഇന്ദ്രിയങ്ങളിലൂടെ ഏതെങ്കിലും രീതിയിൽ ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന ഗുണങ്ങളുണ്ടോ? ഒന്നുമില്ല. പക്ഷെ ഉള്ളൊരു വസ്തു ഇല്ലാതായി മാറുമോ? അതുമില്ല. അപ്പൊ പിന്നെ എന്താ പറയാൻ പറ്റുക? കുടം ഉണ്ടെന്നുള്ള അവസാനം എന്തായി? കുടത്തിന്റെ അവസാനത്തെ വിശേഷം സത്വരജസമോ ഗുണസമന്വിതമായിട്ടുള്ള അവസ്ഥ, അതിനും അപ്പുറം കടക്കുമ്പോൾ എന്തായി? അതിന് രൂപനാമ ഭേദങ്ങളില്ല. അപ്പോ പിന്നെ നമുക്ക് ഇല്ലാന്ന് പറയാൻ പറ്റുള്ളൂ. ഇല്ല, അപ്പൊ പിന്നെ എന്താ പറയാ? ഉണ്ട്, അത്രയേ പറയാൻ പറ്റുള്ളൂ. അത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായി? ഉണ്ട് എന്നുള്ളത് ഉണ്ട്, ഇവിടെയും ഉണ്ട്, അവിടെയും ഉണ്ട്. അപ്പോ കുടം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് വിശേഷത്തിൽ എന്താ? ഉള്ളായ്മയാണ്. കുടം ഉള്ളായ്മയാണ്. കുടം ഉണ്ട് എന്നുള്ളത് ഉള്ളായ്മ, ഉള്ളായ്മയായിട്ട് മാറുന്നു. ഉണ്ട് എന്നുള്ളത് ഉണ്ട്. അപ്പൊ കുടം ആത്യന്തികമായിട്ടുള്ള വിശകലനത്തിൽ എന്താണ്? കുടം ബ്രഹ്മതത്വമാണ്, ബോധമണ്ഡലമാണ്. കുടത്തിന് പകരം പടമെടുത്താലും, പടം എന്ന് പറഞ്ഞാൽ മറ്റു വസ്ത്രം, അതല്ലാതെ മറ്റേത് കരിക്കട്ട എടുത്താലും കരിങ്കല്ലെടുത്താലും അതിന്റെ അവസാനത്തെ വിശകലനത്തില് ഉണ്ട് എന്ന് പറയുന്ന ഏത് വസ്തു എടുത്താലും ആ ഉള്ളായ്മ ബോധമാണ്, ബ്രഹ്മതത്വമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പരമേശ്വരൻ. ആ ബ്രഹ്മതത്വത്തിന് ഇനി ഒരു ഈശ്വരനില്ല. ആ ബ്രഹ്മതത്വം പരമകാരണമാണ്. ആ ബ്രഹ്മതത്വമാണ് പരമേശ്വരൻ. ആ ബ്രഹ്മതത്വമാണ് ഈ ലോകത്തിന്റെ അടിസ്ഥാനം.
ആ ബ്രഹ്മതത്വമാണ് ഈ പ്രപഞ്ച കാണുന്ന പ്രകർഷേണ പഞ്ചമായിട്ടുള്ള പഞ്ചഭൂത ഗ്രാമമായിട്ടുള്ള ഈ പ്രപഞ്ചം. പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടമാക്കിയിട്ടുള്ള, അതിനാൽ ഉയർത്തു വന്നിട്ടുള്ള, അതിനാൽ ജ്വലിക്കുന്ന പ്രകർഷേണ ശരിയാംവിധം അഞ്ച് കാര്യങ്ങൾ പഞ്ചീകരണ പ്രക്രിയയിലൂടെ കൂടിച്ചേർന്നത്, അതിന് പ്രകർഷേണ പഞ്ചം പ്രപഞ്ചം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് അടിസ്ഥാനം ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്ന മായാബന്ധിതമായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം ആ പരമേശ്വര തത്വമാണ്. അതിനെയാണ് നമ്മൾ ബ്രഹ്മതത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അത് ഇങ്ങു മുതൽ അങ്ങു വരെ ഓതപ്രോതമായിട്ട് ഖനരൂപമായിട്ട് ആരാലും ചോദ്യം ചെയ്യപ്പെടാതെ മുക്കാലങ്ങളെയും മറികടന്നു നിൽക്കുന്നു. ത്രികാലിപി തിഷ്ടതി ഇതി സത്ത് എന്ന് പറയാനുള്ള കാരണം അതാണ്. അത് സത്താണ്. അവിടെ ആ ഒരവസ്ഥാ വിശേഷം നമ്മൾ ഓരോ നമ്മുടെ കയ്യിന്റെ വിരൽ ഇങ്ങനെ ചലിക്കുന്നുണ്ട്, ഇങ്ങനെ ചലിക്കുന്നുണ്ട്, ബാക്കിയൊന്നും ചലിക്കുന്നില്ല എന്നാ വെപ്പ്. ഈ വിരലിന് എന്തെങ്കിലും ബുദ്ധിയുണ്ടോ? പിന്നെ ഇങ്ങനെ ചലിക്കുന്നത് അവിടെ നെർവസ് ഉണ്ട്. ഈ വിരലിങ്ങനെ ചലിക്കട്ടെ എന്ന് പറയുന്ന ഒരു സംവിധാനം അവിടെയുണ്ട്. എല്ലാം ചികഞ്ഞു പോകുമ്പോൾ പല്ലായാലും എല്ലായാലും ബ്രഹ്മതത്വമാണ് നമ്മൾ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സാധനം ബോധവിശേഷമാണ്, ബോധമണ്ഡലമാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഗതിവിഗതികളെ പരിപൂർണമായിട്ട് നിയന്ത്രിക്കുന്ന നിയന്താവാണ്. പ്രാണികളുടെ ചേഷ്ടാരൂപങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ കൃത്യമായിട്ട് വിഭജിച്ചു കൊടുക്കുന്നു, നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഈ ബോധം ബോധമായതുകൊണ്ട്, ഈ ബ്രഹ്മതത്വമാണ് അതിന്റെ അടിസ്ഥാനം എന്നുള്ളതുകൊണ്ട് നമ്മളതിനെന്ത് പറയുന്നു? ചിത്ത് എന്ന് പറയുന്നു. സത്ത് ചിത്ത് ആനന്ദാവസ്ഥ. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാൻ കഴിയുന്നതുമായിട്ടുള്ള ലോകത്തിന് മാറ്റങ്ങൾ വരുമെന്ന് പറഞ്ഞു. നാമങ്ങൾ മാറുന്നു, രൂപങ്ങൾ മാറുന്നു. അയ്യോ നല്ല കുടം, ഒരു സുപ്രാതത്തിന് പൊട്ടി, അയ്യോ കഷ്ടം പൊട്ടി, നമുക്ക് ദുഃഖമായി. കാണുന്ന പ്രപഞ്ചത്തില് സത്യാവസ്ഥയെ കണ്ടുകഴിഞ്ഞാൽ, അസത് വസ്തുവിൽ സത്യാവസ്ഥയെ കണ്ടുകഴിഞ്ഞാൽ അത് നമ്മളെ തോൽപ്പിക്കും, അത് നമ്മളെ സങ്കടപ്പെടുത്തും. പക്ഷെ ഈ കാണുന്ന അവസ്ഥ, ഈ കാണുന്ന രൂപം, ആ നാമം, അത് മാറും, അത് മാറിയേ മതിയാവൂ. കാലങ്ങളിലൂടെ മാറും, കാണുന്ന ഞാൻ മാറും, എന്റെ ശരീരം മാറും, എന്റെ രൂപഭാവങ്ങളൊക്കെയും മാറും. ഞാൻ മാറില്ല, എന്റേതുകൾ മാറും, ഞാൻ അവിടെ മാറുന്നില്ല എന്നുള്ള പരമസത്യം അറിയുമ്പോൾ എന്തായി? നമുക്ക് സന്തോഷമായി. കാരണം എന്താണ്? ഞാൻ മരണരഹിതനാണ്, ഞാൻ ഇമ്മോർട്ടൽ കോയൻ ആണ്. ഐ എം നോട്ട് എ മോർട്ടൽ കോയൻ. ഞാൻ മരിക്കുന്നവനല്ല, ഞാൻ മർത്യനല്ല, ഞാൻ അമർത്യനാണ്. ഞാൻ മൃതസ്വരൂപനല്ല, ഞാൻ അമൃതസ്വരൂപനാണ്. എന്റെ ശരീരം ദേഹമല്ല, ദഹ്യതി ദേഹം ദഹിച്ചു പോകുന്നതല്ല, ശീതീയതീതി ശരീരം കൊഴിഞ്ഞു പോകുന്നതല്ല, ഞാൻ അമർത്യനായിട്ട് ഞാൻ നിലകൊള്ളുന്നു. എന്റേതുകൾ അതെല്ലാം കൊഴിഞ്ഞു പോകും, അത് പോകട്ടെ, അതിനിരിക്കുന്നു പോയി. എന്റേതുകൾ പോകട്ടെ, ഞാൻ എന്നും അവിടെ ഒരേപോലെ നിൽക്കുന്നു. വ്യഭിചരിക്കാത്ത ബോധമായിട്ട് അവിടെ നിൽക്കുന്നു. ഉണ്ട് എന്നുള്ള ഉന്മാവിശേഷമായിട്ട് ഞാൻ നിൽക്കുന്നു. ആ ഒരു അവസ്ഥയാണ് ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മതത്വത്തിന്റെ ഏറ്റവും ചുരുക്കി പറയുന്ന ഡെഫിനിഷൻ എന്താണ്? സച്ചിദാനന്ദ സ്വരൂപ മനോബുദ്ധ്യഹങ്കാര ചിത്താനിനാഹം നജ ശ്രോത്രജഗ്വേ നജ കാണ നേത്രേ നജ വ്യോമ ഭൂമി എന്ന തേജോന വായുഹു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ ശിവോഹം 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 ശിവോഹം. ഹിമാലയൻ താഴ്വരകളിൽ പോയ സന്യാസിമാര് പറയും, ആരെ കണ്ടാലും ശിവോഹം ശിവോഹം എന്ന് പറയും. എന്തെങ്കിലും നല്ലൊരു കാഴ്ച കണ്ട മഴവില് കണ്ടുകഴിഞ്ഞാൽ പറയും ശിവോഹം എന്ന് വരെ പറയും. മരണം കണ്ടുകഴിഞ്ഞാൽ പറയാം ശിവോഹം എന്ന് വരെ പറയും. ഗംഗാനദി ഒഴുകി പോണകാണുമ്പോൾ അവര് പറയും ശിവോഹം. ഗംഗാനദി ആവശ്യത്തിന് മേലെ ഉയർന്ന് രണ്ട് ഭാഗത്തുള്ള തിട്ടുകളെ ആവാഹിച്ച് വലിച്ചൂരിയെടുത്ത് പോകുമ്പോൾ പറയും ശിവോഹം ശിവോഹം. അവർക്ക് ശിവോഹമേ ഉള്ളൂ. എല്ലാം ശിവമാണ്, ഞാനും ശിവമാണ്, കാണുന്നും ശിവമാണ്, കേൾക്കുന്നും ശിവമാണ്, സർവം ശിവമാണ്, സർവം ബ്രഹ്മമാണ്. പൂണിലും തുരുമ്പിലും എല്ലായിടത്തും കുടികൊള്ളുന്നത് ബ്രഹ്മതത്വമാണ്. പ്രഹ്ലാദൻ തന്റെ അച്ഛനോട് പറഞ്ഞ എന്തുകൊണ്ട്? അതുകൊണ്ടാണ്. എല്ലായിടത്തും ഇരിക്കുന്നുണ്ടെച്ച ബ്രഹ്മം സർവഗതമാണ്, സർവത്ര നിറഞ്ഞിരിക്കുന്നു. തൂണടിച്ചു പൊളിച്ചപ്പോൾ അവിടെയും ഉണ്ടായത് എന്താണ്? ബ്രഹ്മതത്വമാണ്. അറിവാണ് ഉണ്ടായത് ഹിരണ്യകശിപുവിന്. ഇവിടെ ഒരു പ്രക്രിയ ഇതാണ്. ഭാഗവതത്തില് ഇതേ പ്രക്രിയ അന്വയ വ്യതിരാഗ്യ വ്യതിരേകാഭ്യാം യസ്യ സർവത്ര സർവത, അതിന് പറയുന്ന
ചതുശ്ലോകി ഭാഗവതത്തിൽ പറയുന്ന ഞാനേ ഉള്ളൂ, ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനേ ഉണ്ടാകുള്ളൂ എന്നുള്ള സത്യവസ്തുവെ, സത്യകാര്യത്തെ, ആ ബ്രഹ്മതത്വത്തെ അന്വയ വ്യതിരേകത്തിലൂടെ അറിയാൻ പറയുമ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? സദസദ് വിഭാഗ വിവേകത്തിലൂടെ. പല രൂപത്തിൽ പറയുന്നു, പല നാമങ്ങളിൽ ആഖ്യാനപ്പെടുത്തുന്നു, പലതരത്തിലുള്ള മെത്തഡോളജികൾ, അത്രമാത്രമേ ഉള്ളൂ, വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ചെന്നെത്തിപ്പെടുന്നത് ആചാര്യന്മാരുടെ ആദേശ ഉപദേശങ്ങൾ ഏറ്റുവാങ്ങിയാൽ നമ്മൾ ചെന്നെത്തിപ്പെടുന്നത് എവിടെയായിരിക്കും? അവിടെയായിരിക്കും. എവിടെ? പരമേശ്വരന്റെ സവിധത്തിൽ. അതുമായിട്ട് നമ്മൾ ഒന്നാകുകയാണ് ചെയ്യുന്നത്. ഞാനും പരമേശ്വരനും എന്നുള്ള ഭാവം അതല്ല. ഞാനും പരമേശ്വരൻ വേറെ, ഞാൻ വേറെ എന്നുള്ള ഭാവമല്ല. ഞാൻ തന്നെ പരമേശ്വരൻ, പരമേശ്വരനെ ഉള്ളൂ. ഈശാവാസ്യമിതകും സർവം, ഈശനേ ഉള്ളു. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ ഒരു ഈശ്വറൈസേഷൻ പ്രോഗ്രാം നടത്തണം. അവിടെ ഈശ്വരനെ കാണാൻ പഠിക്കണം. അങ്ങനെ കണ്ടു പഠിക്കുമ്പോൾ അതൊരു പരോക്ഷജ്ഞാനമായിട്ട് മാറും, പിന്നെ അപരോക്ഷജ്ഞാനമായിട്ട് മാറും. അത് സാധനയുടെ സ്വരൂപത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് കണ്ടാലും നമശിവായ. ഒരാളെ കാണുമ്പോഴും നമശിവായ, കുറച്ച് കഴിയുമ്പോൾ ശിവോഹം. അങ്ങനെ നമ്മളത് ഭാവന ചെയ്ത് അവസാനം എന്തായി മാറുന്നു? നമ്മൾ അറിയാൻ തുടങ്ങുന്നു മറ്റൊരാളെ നമശിവായ, നമഹാശിവായ, ശിവാനായിക്കൊണ്ട് നമുക്ക് നമസ്കാരം എന്ന് പറയുന്നതിന് പകരം പറയുന്നു ശിവോഹം, ഞാൻ തന്നെ ശിവൻ, അഹം ശിവം, ഐ എം ദ സെയിം എന്ന അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുന്നു എന്ന് സാരം. അപ്പോൾ ഇവിടെ സദസദ് വിഭാഗ യോഗം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ധാരണ നമ്മുടെ ബ്രഹ്മതത്വത്തെക്കുറിച്ച് കിട്ടും. ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതുമായിട്ട് ഇതിനെ അനുവർത്തിക്കണം. ഈ സദസദ് വിവേകത്തെയും അതുപോലെ അന്വയ വ്യതിരേകത്തെയും നമ്മളൊന്ന് മനസ്സിലിട്ട് ഉരുവിടണം. വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ആവായി ഒന്ന് റിവൈസ് ചെയ്യണം. അതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈ ബ്രഹ്മം നടക്കുന്നില്ല എന്നാൽ നടക്കുന്നു, ഈ ബ്രഹ്മം അകലത്തിലാണ് എന്നാൽ അടുത്താണ്, ഈ ബ്രഹ്മം വലുതാണ് എന്നാൽ ചെറുതിൽ ചെറുതാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകും. ഒന്ന് സ്വാഭാവികമായിട്ട് പറയുന്നു, മറ്റൊന്ന് നിരൂപാധികമായിട്ട് പറയുന്നു. നിരൂപാധികമായിട്ട് പറയുമ്പോൾ ബ്രഹ്മമേ ഉള്ളൂ, അതിവലിപ്പമേറിയതാണ്, പ്രപഞ്ചത്തിനുള്ള ആധാരമാണ്. ഉപാധിയോട് കൂടെ പറയുമ്പോൾ ചെറിയ കുടമുണ്ട്, വലിയ കുടമുണ്ട്, അതിനേക്കാൾ വലിയ കുടമുണ്ട്, ചെറിയ പുഴയുണ്ട്, വലിയ പുഴയുണ്ട്, ചെറിയ മലയുണ്ട്, വലിയ പർവ്വതമുണ്ട്. അത് സ്വാഭാവിക ദശയിൽ അങ്ങനെ. ഇനിയുള്ള സത്സംഗ വൃത്തിയിൽ അത് ഉപനിഷത്ത് മാത്രമല്ല, ഗീത പറയുമ്പോഴും രാമായണം പറയുമ്പോഴും ഭാഗവതം പറയുമ്പോഴും മഹാഭാരതം പറയുമ്പോഴും ഈ ഒരവസ്ഥ എവിടെയും ഈശ്വരനെയുള്ളൂ, പരമേശ്വരനെയുള്ളൂ, ബ്രഹ്മസത്യം ജഗന്മിത്യ, കാണുന്ന ജഗത്ത് പരമമായ സത്യമല്ല, അത് സത്യത്തിന് മേലെയുള്ളൊരു അസത്യ വസ്തുവാണ്, ഉണ്ട് എന്ന് തോന്നുന്ന പോലെ ഉള്ളായ്മയേ ഉള്ളൂ. കയറിൽ പാമ്പിനെ കാണുന്ന പോലെ, കയറ് കയറാണെന്ന് അറിയുന്നത് വരെ അവിടെ പാമ്പുണ്ട്, അത് പത്തി വിടർത്തി ആടുന്നത് പോലും നമ്മൾ കാണും, അത് സീൽക്കാരം പുറപ്പെടുവിക്കുന്നത് നമ്മൾ കാണും. അത് നമ്മുടെ മനസ്സിന്റെ ഭാവനകൾ മാത്രമാണ്. അത് കയറാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ നമുക്ക് പിന്നെ സന്തോഷമായി, അവിടെ പാമ്പില്ലെന്ന് മനസ്സിലായി, അപ്പോഴേ പാമ്പ് അവിടെ ഇല്ലാതായി മാറുന്നു. ആയതുകൊണ്ട് തന്നെ ഈ സദസദ് വിവേകം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ വേണം ഇനി നമ്മുടെ സനാതന പ്രസ്ഥാനങ്ങൾ എന്തു തന്നെയാകട്ടെ അവിടേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അനേജത് ന ഏജത്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നിനെയാണ്, ചലിച്ചുകൊണ്ടിരിക്കാത്ത ഒന്നിനെയാണ് അനേജത്. ഏജത് പറഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ന ഏജത് അനേജത് അഥവാ ചലിക്കാത്തത് എന്ന് പറയുന്നു. ഇവിടെ നമ്മളുടെ ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് അനേജതേകം മനസോജവീയ എന്ന് പറഞ്ഞ അനേജത്, ഇറ്റ് ഇസ് മോഷൻലെസ്, ചലിക്കാത്തതാണ്, തന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാത്തതാണ്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റം വരാത്തതാണ്. ഇതെല്ലാം ഇനി ഓരോന്ന് പറയുമ്പോഴും ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. സദസദ് വിഭാഗ പ്രക്രിയ നമ്മുടെ മനസ്സിൽ ഓർത്തു വെക്കേണ്ടതുണ്ട്. ഏ ചൃം കമ്പനേ എന്ന ധാതു സൂത്രപ്രകാരം, ഏജ് ധാതുവിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കമ്പനം കൊള്ളുന്നതാണ്. കമ്പനം എന്നത് ചലന വിശേഷത്തെ കുറിക്കുന്നു. അപ്പോൾ ഇവിടെ ബ്രഹ്മതത്വമാകട്ടെ അനേജത്, അത് ചലിക്കാത്തതാണ്. കാരണം എന്താണ്? ഇവിടെയും അവിടെയും എവിടെയും എപ്പോഴും എങ്ങനെയും സർവത്ര നിറഞ്ഞു നിൽക്കുന്നത്
ബ്രഹ്മമായതുകൊണ്ട് ഇവിടെ നിന്ന് അതിന് അങ്ങോട്ട് പോകേണ്ടതില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകേണ്ടതില്ല. കാരണം എന്താ, ഇവിടെയും ബ്രഹ്മമാണ്, അവിടെയും തന്നെ ബ്രഹ്മമാണ്, തിരിക്കഥപൂർണ്ണം എവിടെയും ബ്രഹ്മമാണ്. അതുകൊണ്ട് അതിന് ചലനവിശേഷമില്ല. തുടരാം. ഓം പൂർണമദഃ പൂർണമിദം പൂർണാത് പൂർണമുദച്യതെ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.